ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലൂടെ പറയാൻ പറ്റുന്നത് മാരുതി സുസുക്കി ആൾട്ടോ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കിരികിരാന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അതുപോലെ പക്ഷേ എ സി ഇടുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ആ സൗണ്ട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ എ സിയുടെ ബെൽറ്റ് നോക്കുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ഒരു ലൂസ് കാണിക്കുന്നുണ്ട്. ആൾട്ടർനേറ്ററും ചെറിയ രീതിയിലുള്ള ഒരു ലൂസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമോ? നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു ചെറിയൊരു സൗണ്ട് കേട്ടിട്ടുണ്ട്. ഒന്ന് ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ, സ്റ്റാർട്ട് ചെയ്തേ, ഒന്നുകൂടെ ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു സൗണ്ട്, ഒരു ചെറിയൊരു സൗണ്ട്. ഒന്നുകൂടെ ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. ആ സ്റ്റാർട്ടിങ്ങിൽ മാത്രം ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എ സി ഒന്ന് ഇട്ട് നോക്കാം. എ സി എന്നിട്ട് ഓഫ് ചെയ്തോ? എ സി ഇടുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇതിൻ്റെ ക്ലച്ച് കറക്റ്റായിട്ട് പിടിക്കുന്നില്ല, അതായത് വിട്ടുവിട്ടാണ് പിടിക്കുന്നത്. ഒന്നുകൂടെ എ സി ഓൺ ചെയ്തേ, ഒന്നുകൂടെ ഓൺ ചെയ്തേ. ഓഫ് ചെയ്തോ? ഓഫ് ചെയ്തോ? ഓഫ് ചെയ്തോ? അപ്പോൾ നമ്മൾ എ സി ഓൺ ചെയ്യുന്ന സമയത്ത് അവിടെ കംപ്രസർ പിടിക്കുന്ന സമയത്ത് നമുക്ക് ആ കംപ്രസർ വിട്ടുവിട്ടാണ് പിടിക്കുന്നത്. അതിൽ ബെൽറ്റ് ലൂസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഒന്നുകൂടെ എ സി ഇട്ടേ. ഓക്കെ, ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു. അത് നമ്മൾ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ആൾട്ടർനേറ്റർ ബെൽറ്റ് ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് മുറുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ എ സി ബെൽറ്റ് ടൈറ്റ് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഓഫ് ചെയ്തോ? നമുക്കിതിൻ്റെ ആദ്യം ആൾട്ടർനേറ്റർ ബെൽറ്റ് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ, ഇത്രയും ലൂസാണ് ആൾട്ടർനേറ്റർ ബെൽറ്റിന് കിടക്കുന്നത്. താഴെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ലൂസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആൾട്ടർനേറ്റർ ബെൽറ്റ് ടൈറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ 12-ൻ്റെ ബോൾട്ടാണ് ലൂസ് ചെയ്യേണ്ടത്. ഈ ബോൾട്ട് നമുക്ക് ലൂസ് ചെയ്യണം. അതിനുവേണ്ടിയിട്ട് നമ്മളിപ്പോൾ കോമ്പി എടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ശകലം ലൂസ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇപ്പോൾ ലൂസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ത്രെഡ് ലൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ടയർ ലിവർ വെച്ചിട്ട് നമുക്ക് ആൾട്ടർനേറ്ററിനെ കുറച്ച് ബാക്കിലോട്ടാക്കിയിട്ട് ഈ നട്ട് ഈ ബോൾട്ട് ടൈറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ടയർ ലിവർ നമ്മൾ എടുത്തിട്ടുണ്ട്. ടയർ ലിവർ എടുത്തിട്ട് ഇതിൻ്റെ ആൾട്ടർനേറ്ററിൻ്റെ ഇടയ്ക്കോട്ട് വെച്ചിട്ട് ജസ്റ്റ് ബാക്കിലോട്ട് തള്ളുക. ബാക്കിലോട്ട് തള്ളുമ്പോൾ ആൾട്ടർനേറ്റർ ഫ്രണ്ടിലോട്ട് നീങ്ങുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ലിവർ പിടിച്ചുകൊണ്ട് തന്നെ ഓവർ ടൈറ്റ് ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ 12 ടൈറ്റ് ചെയ്ത് വിടുക. ഇപ്പോൾ കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഫുൾ ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നേരത്തേക്കാട്ടിലും ടൈറ്റ് ബെൽറ്റിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയും ടൈറ്റ് ഉണ്ട്. പക്ഷേ എപ്പോഴും ഈ ഒരു പ്ലേ ബെൽറ്റിന് കൊടുക്കണം. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് നമ്മൾ ബെൽറ്റ് ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ പമ്പിൻ്റെ ബെയറിംഗ് അതുപോലെ ആൾട്ടർനേറ്റർ ബെയറിംഗ് ഇതൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഒരു ചെറിയ പ്ലേ ബെൽറ്റിന് ഇട്ടേക്കണം. ഈ ഒരു പ്ലേ ബെൽറ്റിന് ഇട്ടേക്കണം. ഇനി നമുക്കിത് ഫുൾ ടൈറ്റ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ എ സി ബെൽറ്റാണ് മുറുക്കേണ്ടത്. അപ്പോൾ എ സി ബെൽറ്റ് ഇത്രയ്ക്ക് നല്ല രീതിയിലുള്ള എ സി ബെൽറ്റ് ലൂസാണ്. അതാണ് കംപ്രസർ വിട്ടുവിട്ട് പിടിക്കുന്നതായിട്ട് നമുക്ക് കിട്ടുന്നത്. ഈ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല രീതിയിൽ എ സി ബെൽറ്റ് ലൂസായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എ സി ബെൽറ്റ് ലൂസ് ടൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ടെൻഷനറിൻ്റെ 14-ൻ്റെ ബോൾട്ട് നമുക്ക് ലൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ 14-ൻ്റെ ബോൾട്ട് ലൂസ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ബോൾട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബെൽറ്റ് ടൈറ്റായിട്ട് വരുന്നത് കാണാനായിട്ട് സാധിക്കും. ലൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റ് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽറ്റ് നമുക്ക് ഊരിയെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇത്രയും ലൂസാണ് ഈ കിടക്കുന്നത്. അപ്പോൾ നമുക്കത് ലൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ബോക്സും റാജറ്റുമാണ് എടുത്തേക്കുന്നത്. കാരണം റിങ്ങിട്ട് നമ്മൾ ലൂസ് ചെയ്യുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ലിപ്പായി കഴിഞ്ഞാൽ ആ ബോൾട്ട് അഴിച്ച് ലൂസ് ചെയ്യാനായിട്ട് പാടായിരിക്കും. നമ്മളിപ്പോൾ ബോക്സ് എടുത്തിട്ട് കറക്റ്റ് അതിൻ്റെ ഹോളിലിട്ടിട്ട് ലൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ലൂസ് മതി. നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചെടുക്കണ്ടോ അല്ലെങ്കിൽ നല്ല ലൂസോ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ത്രെഡ് നമ്മളിപ്പോൾ ലൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റ് ടൈറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ബോക്സ് എടുത്തിട്ടുണ്ട്, യൂണിവേഴ്സൽ എടുത്തിട്ടുണ്ട്, ഒരു 15 റാഡും അതുപോലെ 5 റാഡും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കാണുന്ന ഹോളിൽ കൂടെ കറക്റ്റായിട്ട് കയറ്റി കഴിഞ്ഞാൽ ആ ബോൾട്ടിൽ എത്താനായിട്ട് സാധിക്കും. നമ്മൾ യൂണിവേഴ്സലും 15 റാഡും ഇതിനകത്തൂടെ കയറ്റി വിട്ടിട്ടുണ്ട്. ഈ ബോൾട്ട് അതായത് ഈ ഭാഗത്തെ ബോൾട്ടിൽ നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്യുന്ന ബോൾട്ട് നമ്മളിപ്പോൾ ഇട്ടു. ഇനിയും
ടൈറ്റ് ചെയ്ത് വിടുക. കൈ കൊണ്ട് വേണമെങ്കിൽ ടൈറ്റ് ചെയ്യാം, ഇല്ലെന്ന് ഇപ്പം ഞാൻ കൈ കൊണ്ടാണ് ഇത് ടൈറ്റ് ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ റാച്ചിട്ട് ഇട്ടും ടൈറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് തരത്തിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബെൽറ്റിൻ്റെ ടൈറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. കുറച്ചുകൂടെ ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ റാച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ബെൽറ്റിൻ്റെ ടൈറ്റ് നിൽക്കുക. നല്ല രീതിയിലുള്ള ലൂസുണ്ട് ഈ എ സി ബെൽറ്റിന്. ഓക്കെ, നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് പ്ലേ ആ ബെൽറ്റിന് ഇട്ടേക്കണം. കാരണം നമ്മൾ ഈ സെൻറ്റർ നട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത്, ഈ ടെൻഷൻ നട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ബെൽറ്റ് കുറച്ചുകൂടെ ടൈറ്റ് ആവും. അപ്പോൾ ഒരു അഡ്വാൻസ് ആയിട്ട് ഒരു ശകലം പ്ലേ ഇട്ടിട്ട് വേണം ഇത് ടൈറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെൻറ്റർ നട്ട് ടൈറ്റ് ചെയ്യാം. അതേ ബോക്സും റാച്ചറ്റും ഉപയോഗിച്ചാണ് നമ്മളിത് ടൈറ്റ് ചെയ്യുന്നത്. അതുപോലെ ഈ നട്ട് ഈ ബോൾട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ഓവർ ടൈറ്റ് ചെയ്യരുത്, കാരണം പിന്നീട് അഴിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. നമ്മളിപ്പോൾ എ സി ബെൽറ്റും ടൈറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആൾട്ടർനേറ്റർ ബെൽറ്റും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഒരു നോക്കിംഗ് സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ കേട്ടില്ല. ഒന്നുകൂടെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ ഇല്ല. ഒന്നുകൂടെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ള ആ സൗണ്ട് ഇല്ല. ഇനി നമുക്ക് എ സി ഇടുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കാം. എ സി എന്നിട്ട് എ സി ഇടുമ്പോൾ നേരത്തെ നമ്മൾ ആ കംപ്രസർ വിട്ട് വിട്ട് പിടിക്കുന്നതൊക്കെ കണ്ടാണ്. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഒന്നുകൂടെ ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ഓഫ് ചെയ്തേ. എ സി ഓൺ ചെയ്തേ. ഒന്നുകൂടെ ഓഫ് ചെയ്തേ. ഓൺ ചെയ്തേ. ഓക്കെ, വണ്ടി ഓഫ് ചെയ്തേ. നമ്മളിപ്പോൾ എ സി ബെൽറ്റും ടൈറ്റ് ചെയ്തു, അതുപോലെ തന്നെ ആൾട്ടർനേറ്റർ ബെൽറ്റും ടൈറ്റ് ചെയ്തു. രണ്ടിനും ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ മാരുതി സുസുക്കി ആൾട്ടോടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള സൗണ്ട്, അതുപോലെ തന്നെ എ സി ഇടുമ്പോഴുള്ള സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ വീടിലൂടെ മനസ്സിലാക്കിയത്. അപ്പോൾ ആൾട്ടർനേറ്റർ ബെൽറ്റിന് ലൂസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എ സി ബെൽറ്റിനും ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ബെൽറ്റും ടൈറ്റ് ചെയ്യുമ്പോൾ ഓവർ ടൈറ്റ് ചെയ്ത് ചെറിയൊരു പ്ലേ ഇട്ടേക്കണം. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ ലോഡ് കൂടുതലായിട്ട് ബെയറിങ്ങും കാര്യങ്ങളൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഈ എ സിയുടെ ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എ സി ടെൻഷൻ ബെയറിംഗ് പോകും, അതുപോലെ തന്നെ കംപ്രസറിൻ്റെ ബെയറിംഗും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ ബെൽറ്റ് നല്ലതുപോലെ വലിച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വാട്ടർ പമ്പിൻ്റെ ബെയറിംഗ് ആൾട്ടർനേറ്റർ ബെയറിംഗ് ഒക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ബെൽറ്റിന് ഒരു ചെറിയ പ്ലേ ഇട്ടേക്കണം. സൗണ്ട് വരാനും പാടില്ല, പക്ഷേ ഒരു ചെറിയ പ്ലേയും ഇട്ടേക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടാണ് സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ മാരുതി സുസുക്കി ആൾട്ടോയുടെ എ സി ബെൽറ്റും ആൾട്ടർനേറ്റർ ബെൽറ്റും എങ്ങനെയാണ് ടൈറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.